ഒറിക ഹീലിംഗ് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ അടുത്ത് ഒരു ഫാമിലി കൗൺസിലിനായി എത്തിയ ഒരു ഫാമിലിയുടെ പ്രോബ്ലം കണ്ടപ്പോൾ സത്യത്തിൽ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. അതായത് ഹസ്ബൻഡിന് വൈഫുമായി ബെഡ്റൂമിൽ ഒരുമിച്ച് കിടക്കുന്നത് മാത്രം ഇഷ്ടമല്ല. ബാക്കി എന്തിനായാലും ഒരു പ്രോബ്ലം ഇല്ല ആ വീട്ടിൽ. രാത്രി അദ്ദേഹം ഒരുമിച്ച് മാത്രം കിടക്കില്ല. എന്താണ് കാരണം അറിയില്ലായിരുന്നു. ഒടുവിൽ ഇത് ഡൈവോഴ്സിൻ്റെ വക്ക് വരെ എത്തി. എന്താണ് കാരണം ആർക്കും അറിയില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നില്ല. എന്താ പ്രോബ്ലം എന്നുള്ളത് പരസ്പരം പറയുന്നില്ല. അങ്ങനെ വന്നപ്പോഴാണ് ഇത് കൗൺസിലിങ്ങിലെത്തി അവസാനം എൻ്റെ അടുത്തെത്തിയത്. എൻ്റെ അടുത്തെത്തിയത് സംസാരിച്ചു വന്നപ്പോൾ കുറേ സംസാരിച്ചെത്തിയപ്പോഴാണ് അദ്ദേഹത്തിൽ നിന്നും ഞാൻ അറിഞ്ഞത് അദ്ദേഹത്തിൻ്റെ പ്രോബ്ലം വളരെ നിസ്സാരമായൊരു കാര്യമായിരുന്നു. ഭാര്യയ്ക്ക് രാത്രി അതിതീവ്രമായ സ്നോറിംഗ് ആണ്, അതായത് കൂർക്കം വലി എന്നതായിരുന്നു അവിടുത്തെ ഏറ്റവും വലിയ പ്രോബ്ലം. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം കൂർക്കം വലിയെക്കുറിച്ചാണ്, അഥവാ സ്നോറിങ്ങിനെ കുറിച്ചാണ്. എങ്ങനെയാണ് ഒരു മനുഷ്യന് സ്നോറിങ് ഉണ്ടാവുന്നത്, എന്തെല്ലാമാണ് അതിന് കാരണങ്ങൾ, അതിനെന്ത് സൊല്യൂഷനാണ് നമുക്ക് ചെയ്യാൻ പറ്റുക, ഈ കാര്യങ്ങളാണ് വ്യക്തമായി ഇതിൽ പറയാൻ. ആദ്യത്തെ വീഡിയോയിൽ പാർട്ട് 1 നമുക്ക് എങ്ങനെയാണ് ഈ കൂർക്കം വലി വരുന്നതെന്നും രണ്ടാമത്തെ ഭാഗമായി കൂർക്കം വലിയെ എങ്ങനെ നമുക്ക് നിയന്ത്രിക്കാമെന്നും കൃത്യമായി വ്യക്തമായി പറയുന്നു. ഉറങ്ങുമ്പോൾ വായിലൂടെയും മൂക്കിലൂടെയും പോകുന്ന വായുവിൻ്റെ ഫ്ലോ ഭാഗികമായി ബ്ലോക്ക് ചെയ്യുമ്പോഴാണ് ശരിക്കും സ്നോറിങ് ഉണ്ടാകുന്നത്. ഈ ബ്ലോക്കേജ് കാരണം ചുറ്റുമുള്ള ടിഷ്യൂസ് വൈബ്രേഷൻ ഉണ്ടാക്കി നമ്മൾ കേൾക്കുന്ന ആ പരിചിതമായ സ്നോറിങ് സൗണ്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. എന്നാൽ ഈ ബ്ലോക്കേജ് ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? അതിന് പല കാരണങ്ങളുണ്ട്. ഒന്നാമതായിട്ട് സ്ലീപ്പിങ്ങിൻ്റെ പൊസിഷൻ പ്രധാനമാണ്. മലർന്നു കിടന്ന് ഉറങ്ങുമ്പോൾ നമ്മുടെ നാക്കിൻ്റെ സോഫ്റ്റ് ടിഷ്യൂസും ത്രോട്ടിനെ പിന്നിലേക്ക് കൊളാപ്സ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇത് എയർവേ ബ്ലോക്കേജ് ഉണ്ടാക്കും. ഇനി രണ്ടാമതാണെങ്കിൽ ഓവർ വെയ്റ്റ്. അധിക ബോഡി വെയ്റ്റ് കാരണം ത്രോട്ടിൽ എക്സ്ട്രാ ടിഷ്യൂസ് രൂപപ്പെടും. അത് എയർവേ നാരോ ആക്കുകയും ഇവിടെ സ്നോസ് ഉണ്ടാവുകയും ചെയ്യും. ഇനി മൂന്നാമതായിട്ട് വരുന്നതാണ് ആൽക്കഹോളും സെഡേറ്റീവ് മെഡിസിനും. ഇവ ത്രോട്ട് മസിൽസിനെ വളരെയധികം റിലാക്സ് ചെയ്യിക്കും. അപ്പോൾ അത് കൂടുതൽ വൈബ്രേഷൻ ഉണ്ടാക്കും. അതുപോലെ അടുത്തതാണ് അനാട്ടമിയും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ചിലർക്ക് സ്വാഭാവികമായ എയർവേ നാരോസ് ആയിരിക്കും, അല്ലെങ്കിൽ ഊല നീളം കൂടിയതായിരിക്കും. ഇത് എളുപ്പത്തിൽ വൈബ്രേഷൻ ഉണ്ടാക്കി സ്നോറിങ് വരാൻ കാരണമാവും. അല്ലെങ്കിൽ അലർജി, കോൾഡ്, സൈനസ് ഇൻഫെക്ഷൻ ഇവ മൂക്കിലെ വഴികൾ ബ്ലോക്ക് ചെയ്യുകയും സ്നോറിങ് ഉണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അടുത്ത തവണ നിങ്ങൾ അറിയുന്ന ആർക്കെങ്കിലും സ്നോറിങ് ഉണ്ടെങ്കിൽ അതിൻ്റെ പ്രധാന കാരണം ഈ എയർ ഫ്ലോവും അതിൻ്റെ ബ്ലോക്ക് ചെയ്യുന്ന ഘടകങ്ങളുമാണ് എന്നുള്ളത് നിങ്ങൾ ഓർക്കണം. നിങ്ങൾക്കിപ്പോൾ കൃത്യമായി മനസ്സിലായിട്ടുണ്ടാവും എങ്ങനെയാണ് നമ്മുടെ ശരീരത്ത് ഈ കൂർക്കം വലി വരുന്നത് എന്ന്. കൃത്യമായ എല്ലാ കാര്യങ്ങളും മനസ്സിലായിട്ടുണ്ടാവും. ഇനി ഇതിന് സൊല്യൂഷൻ എന്താണെന്ന് അടുത്ത ഭാഗത്ത്. താങ്ക് യു സോ മച്ച്.